ഗൈസ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമ്മൾ ഈ പ്രകൃതി ഈ പച്ചപ്പ് വീടിന്റെ പുറം അങ്ങനെ പറയാം. ആദ്യം ഞങ്ങൾ വീഡിയോസ് ഇത് പാർട്ട് 1, അടുത്തത് പാർട്ട് 2. അതിന്റെ പാർട്ട് 2 വരുന്നത്. ആദ്യം നമുക്ക് പാർട്ട് 1 ആണ്. നമുക്ക് ആദ്യം ഗേറ്റ് ഒന്ന് വളച്ചെട്ടി നമ്മൾ ഇവിടെ നിന്നിട്ട് ഇറങ്ങി. ഇവിടെ ഗസ്റ്റ് വന്നത് കാണാം. ഗേറ്റ് അല്ല, അത് എങ്ങനെ കേറി പോവാം. കേറിപ്പോയ ഒരു കാറിന്റെ ഒരു അമ്മാവൻ വന്നിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലത്തെ ഗസ്റ്റില്ല. ഇത് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇതാണ് ഇപ്പൊ നമ്മുടെ വളച്ചെട്ടി. ഇതുണ്ടോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അതാണ് നമ്മളുടെ വീട്. ഗേറ്റിൻ്റെ അവിടേക്ക് പോയതിന് മുന്നേ ഇതാണ് ഞങ്ങളുടെ വളച്ചെട്ടി. പിന്നെ ഇതിലെങ്ങനെ നടന്നു പോയാൽ ഇവിടെ ബാസ്കറ്റ് ബോളൊക്കെ കളിക്കും അല്ലേ. ഒരു ബാസ്കറ്റ് ബോൾ കോർട്ട്. ഇപ്പോൾ നമ്മളിതേ പാലത്തിൻ്റെ അവിടേക്കാണ് പോകുന്നത്. കണ്ടോ, ഞങ്ങളുടെ പാലാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ കരിങ്കല്ല് പാലം ഇത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറയാം, കശുവണ്ടി. ഇത് മൂത്തിട്ട് ഇത് വറുത്തിട്ടാണ് അണ്ടിപ്പരിപ്പ് ഉണ്ടാക്കുക. ഓക്കെ, ഇതിലെങ്ങനെ വെള്ളമായി മഴ എന്തോ പെയ്തുണ്ടാവും. ഗൈസ് ഇത് അതേ ഇവിടെ ബാസ്കറ്റ് ബോൾ കളിക്കേ. ഓ ഗൈസ്, നമുക്ക് ഗേറ്റിൻ്റെ അവിടെ പോയിട്ട് കാണാം. ഇവിടെയാണ് ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോൾ ഇരിക്കാറ്. ഈ വീഡിയോയില് ആ ഗേറ്റ് തൊട്ട അതേ സ്ഥലമൊന്നുമില്ല, ഒരു ചെറിയ വീഡിയോ. ആ ഗേറ്റ് തൊട്ട് പാടത്തിന്റെ ഓ നടക്കൂലേ ഇത്. അവിടെ എത്തിട്ടാണ് ഗൈസ്. ഇവിടെ നമ്മൾ കയറാറായിട്ടുണ്ട് ഗൈസ്. ഇത് ഒഴിഞ്ഞു കിടക്കാണ്. ഞങ്ങളൊരു വീടിനപ്പുറത്തുള്ള ഒരു ഭാഗം. ഇവിടെ നല്ല വലിയ ഗ്രൗണ്ടാണ്. ഇവിടെ കളിക്കാനൊക്കെ പറ്റും. ഇവിടെയാണ് നമ്മുടെ ഇവിടെയാണ് മറ്റേ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ കളി പ്രാക്ടീസ്. അത് തള്ളു കേട്ടോ ഗൈസ്, നല്ല തള്ളാണ്. ഈ തള്ളു കാരണം എനിക്ക് നടക്കാൻ പറ്റില്ല. ഇത്രയും കാലം കുഞ്ഞിൻ്റെപ്പം ഞാൻ കഴിഞ്ഞത് ഗൈസ്. അതാണ് കേട്ടോ നമ്മളെ ഏത് കുട്ടൻ്റെ വീടിലെ ഏതോ. ഓടാ, ഈ വീട് കാണിച്ചതരാം. ഈ വീട് തുറക്കാൻ പറ്റില്ല കാരണം ആളില്ല. ഓടാ, ഇത് വരുമോ എൻ്റെ അപ്പം? ഇവിടെ ആരും താമസിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ അവർക്കുള്ള കൊടുത്തത്. എന്ന് വെച്ചിട്ട് ഇവിടെയൊക്കെ അടിച്ചു വാരി പെട്ടെന്നാണ് ചമ്മൽ പിടിക്കുന്നത്. കണ്ടോ, പിന്നെ ഇവിടെ വേറൊരു വെറൈറ്റി ഉണ്ട്. എന്താ കാണിച്ചുതരാം ഗൈസ്. നോക്കി, കിണറ്റിൻ്റെ അകത്താണ് ഇവിടെ കർമൂസ ചെടി വളരുക. നല്ല വളർന്ന കിണറാണ്. ഫോൺ വീണ്. പിന്നെ കുഞ്ഞൻ്റെ ഫോണാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ദേ കാണിച്ചുതരാം. ദേ പിന്നെ ഇവിടെ ഒരു ഇതേ ഉള്ളൂ. ഇത് പറ്റൊന്നുമില്ല, തള്ളാണ്. തള്ളലിൻ്റെ പിന്നെ അവിടെ ഇരട്ടപ്പേര് പറയില്ലല്ലോ. കൊതു. അത് കൊതു. അത് കഞ്ഞി അത് കഞ്ഞിക്കുട്ടി. കുഞ്ഞി കഞ്ഞി ഇതാക്കാണ്. മാത്രല്ല അല്ല, ഇത് റബ്ബർ കാർഡാണ്. ഇത് ഞങ്ങളുടെ പ്രൈവറ്റ് റോഡാണ്. ഇതൊക്കെ അപ്ലോഡ് ചെയ്യും മിനി വ്ളോഗ്. പിന്നെ അത് ഞങ്ങളുടെ പ്രൈവറ്റ് ആണ്. ഇവിടെ ഞങ്ങൾ കൂടുതൽ കളിക്കാറ്. ഇത് പിന്നെ റബ്ബറാണ്. അവിടേക്ക് ഇത് അങ്ങനെ പോയിട്ട് റബ്ബറാണ്. യദുവിൻ്റെ വീട് കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ. ഗായ്സ്, നമ്മളുടെ വീട് ഇതാട്ടോ ഗായ്സ്. അപ്പം നേരെ കണ്ടോ, മുള്ളാണ്. ആ കയറുണ്ടോ? ആ കയറിൽ ഞങ്ങള് പോകുമ്പോ പിന്നെ വലിയൊരു മുറിവ് പറ്റിയിട്ട് കെട്ടി കിടക്കുന്നു ഓരോ ദിവസം. ഇതുണ്ടോ, സൈക്കിൾ മുന്ന് വീണതാണ് കേട്ടോ. ഇത് നമുക്ക് അങ്ങോട്ടേക്കല്ലേ പോകണ്ടേ, ഇവിടുന്ന് ചാടണ്ട. ഫുള്ള് ഇനി നേരെ വീട് കാണിച്ചാലോ. ഉമ്മറ നമ്മളിതിലേ പോവാണ്. ഇത് കണ്ടോ ഗായ്സ്, അവിടെ എൻ്റെ സൈക്കിൾ ഉണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് ഇങ്ങനെ അത് നമ്മൾ അയിക്കൂടിയായിരുന്നു വന്നിരുന്നേ. നേരെ ഇത് കൂടെ തന്നെ പോകട്ടെ. യെസ്, അവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് മുകളിലെത്തിയിട്ട് അതാ ഇതൊരു പാലാണ് കേട്ടോ.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതൊരു വീടാണെന്ന്. വീടല്ല കേട്ടോ, വീടല്ല. ഒരു ചേട്ടൻ പോയിട്ടോ, വീടല്ലേ. ഇനി നേരെ മുകളിലെത്തിയിട്ട് കാണാം ഗായ്സ്. ഇതുണ്ട് ഒരു വഴി. ഞങ്ങളൊക്കെ ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ് പണിയിപ്പിച്ചാണ് നമ്മളെ. ഇതുണ്ടോ, ഇവിടെ റബ്ബർ തന്നെ കേട്ടോ ഗൈസ്. അതിൻ്റെ അവിടെ വലിയൊരു എന്താ കുഴിയാണ്. കുഴിന്ന് പറയാൻ പറ്റില്ല, കൊക്കയാണെന്ന് പറയാം. അത്രയ്ക്ക് വലിയ കുഴിയാണ് കേട്ടോ ഗൈസ്. കൊക്കൊന്നും അല്ല, അതെ ഒരു വലിയൊരു കുഴിയാ. അതിൽക്കൂടി കുറുക്കം വരും കേട്ടോ ഗൈസ്. അതുണ്ടോ പൊങ്ങിക്കിടക്കണ, അതിൻ്റെ അകത്ത് എന്തോ ഗുഹയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇൻസ്പിറേഷൻ ചാനലാണ് ഗൈസ്. അവിടെ ഒരു കിണറുണ്ട്, കിണറുണ്ട്. പക്ഷെ അവിടെ ആ ഭാഗത്തായിട്ട് കുറഞ്ഞൊക്കെ ഉണ്ട്. ഞങ്ങളൊരു ദിവസം കുറഞ്ഞൊക്കെ കണ്ടിരുന്നു. ഇനി നേരെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അപ്പോട്ടന്റെ വീട്. അവരെ കുറെ കഴിഞ്ഞാൽ കാണിച്ചിരും. പഠിക്കുക ഫോണുണ്ടാവും. ചെറിയ ചാട്ടം പ്രാക്ടീസ്. ഓ ഈ ചാട്ടമൊന്നുമല്ല. ഞാനൊരു ദിവസം എന്താ ഈ ഇവിടെ ഒറ്റ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പോയി ചാടിയുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചത്. ഇതിലപ്പോ തള്ളിയതാട്ടോ ഗൈസ്. ഇത് നല്ല തള്ളും, അതാണ് ഇവന്റെ ഏറ്റവും വലിയത്. അതല്ല പിന്നെ നമ്മുടെ ഫുട്ബോളില് കിക്കാട്ടോ ഗൈസ്. തള്ളി മറക്കുകയാണ് അവൻ. ചാന്തൻ ഗൈസ്. നമുക്ക് തോണ്ട കാറിന്റെ അവിടെ എത്തണം. അവിടെ അവര് പോവാ. നമുക്ക് കാറിൽ പോയിട്ട് കാണാം ഗൈസ്. കാർ പോയി. പണ്ട് കുഞ്ഞേട്ടല്ല ഷർട്ടൊക്കെ ഊരിയിട്ട് ഇങ്ങനെ കളിക്കുന്നല്ലേ, ഓർമ്മ ഉണ്ടോ? 1000 വരെ എത്തിച്ച ആളാണ്. 1966 എത്തി. 15000 വരെ എത്തിച്ചിട്ടുണ്ട്. ഓ 15000 കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് ഞാൻ ചെയ്തത്. 1960. ഓ ഗൈസ് വർക്കായി. ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മളിത് ഇവിടെ എത്തി. ഇതും ഒരു കിണറാണ്. അതിൻ്റെ അകത്ത് കുറെ സാധനങ്ങളുണ്ട്. പിന്നെ അതാണ് ഞങ്ങൾ തൊഴുത്ത്. അയ്യോ പിന്നെ പാർട്ടി 2 മറ്റേ ഈ വീട്ടിനകത്ത് പാർട്ടി 3 കുറച്ചായിട്ട് കാണാം. അല്ല ഷെഡ് നട ഗൈസ്. ഷെഡ് അവിടുത്തെ അത് ഊഞ്ഞാലാണ്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് കൃഷിയൊക്കെ ഇട്ട് നെല്ലൊക്കെ. ഇത് മൾബറി ആട്ടോ ഗൈസ്. മൾബറി അറിയില്ലെങ്കിൽ പറയാം. ഇത് മറ്റേ ഗന്ധരാജ്. ഇതിൻ്റെ അകത്ത് പൂവൊക്കെ വിരിയുന്നുണ്ട്. സാമ്പിൾ മതി. ആ പൊട്ടിക്കണം കണ്ടോ. പക്ഷെ ഇതാണ് അതിൻ്റെ വെള്ള കളറാണ്. ഇതൊക്കെ ഞാൻ ഒരു അക്വേറിയം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണിച്ചപ്പോ നമ്മുടെ കുളം ഫുള്ളൊക്കെ കാണിച്ചു. കുളമൊക്കെ വേണ്ട കുളം പുറമാകല്ലേ വീഡിയോസ്. ആ സാരില്ല ഗൈസ്. അവിടെ ആ ഗേറ്റിന് അവിടെ എത്തിയിട്ട് കാണാം. ഇതാണ് പാല. അല്ലല്ല ഇപ്പൊ കാണിക്കട്ടെ ഗൈസ്. അത് വേറെ കാര്യം. അവിടെ വലിയ തോടുണ്ട് കേട്ടോ ഗൈസ്. ആ ഒരു വീഡിയോ ഞങ്ങൾ ഇടും ഒരു ദിവസം. കുഞ്ഞിന്റെ ഉപയോഗത്തിനും ഇടാൻ ചാൻസ് ഉണ്ടാവും. ഉപന്യത്തിന് കഴിഞ്ഞാലും കുഴപ്പമില്ല. ജൂലൈ ആ സമയമൊക്കെ ഭയങ്കര തിരക്കാവും. ഇപ്പൊ നമുക്ക് കാണണം. നമുക്ക് ആ കുളത്തിന്റെ അവിടേക്ക് എത്തിയിട്ട് കാണാം. ഇതൊക്കെ ഞങ്ങളുടെ കുളം. പക്ഷെ ഫുള്ള് നെറ്റിട്ട് പോയി. പക്ഷെ നല്ല കളറാണ്. കാണിച്ചരാ. ഇതാണ് നമ്മുടെ കുളം. ഇതിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങാക്കെ കണ്ടോ മീനൊക്കെ ഉണ്ട്. നല്ല വെള്ളം. ഇതിന്റെ ഉള്ളിൽ വേറൊരു കുളം ഉണ്ട് കേട്ടോ. ഉണ്ട് ആ അതുണ്ട്. കണ്ടോ നല്ല വെള്ളമാണ്.
ക്ലിയർ അതിൻ്റെ ഉള്ളിലേക്ക് വരെ കാണും. വാട്ടർ പ്രൂഫ് അല്ല, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഇനി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി കാണിച്ചതിന് കാണാം. ഇതിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ പോവാം. പിന്നെ അവിടെ ഒരു വിറക് വരെയാണ്, അത് കാണിച്ചാൽ എന്നിട്ട് ചുറ്റി കാണിച്ചില്ല. ഇതേ ഇത് കൂടെ പോയാലും കുളത്തിനവിടെ എത്തും. ഇതൊരു വിറക് വര. പിന്നെ ഇതാണ് കുഞ്ഞിൻ്റെ സൈക്കിൾ, അതാണ് നമ്മുടെ കണ്ണൻ്റെ സൈക്കിൾ. പിന്നെ ഞങ്ങളതേ പൂവ്, പിന്നെ കിണർ ഒക്കെ ഉണ്ട്. പിന്നെ അതെ നമ്മുടെ പഴയ തൊഴുത്ത് പറകരിയായി. ഇതാണ് തുളസിത്തറ, അതാണ് തൊഴുത്ത്, പുതിയ തൊഴുത്ത് അച്ഛനെ വാങ്ങും. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഭാഗം, ഇതൊരു ചെടി. നമുക്ക് അവിടെ എത്തിയിട്ട് ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് മീനെ ഞങ്ങൾ ഇടും കണ്ടോ. കളർ ചെയ്ത് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കളർ ചെയ്ത് ഞാനും ഏതും മാക്സിമം ഞാനും ഏതുമാണ് കളർ ചെയ്തത്. അപ്പം കാണാനും ചെയ്തിട്ടുണ്ട്. ഇതും കൂടി ഉള്ളു കേട്ടോ വയസ്സ്. ഇല്ല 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 ആരും എടുക്കില്ല. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അപ്പൊ ഗൈസ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് വരും. നിങ്ങൾ ഒരു 28 വ്യൂസ് വരികയാണെങ്കിൽ, അല്ല 30 വ്യൂ ആണെങ്കിൽ ഞങ്ങൾ ചെയ്യും. മാക്സിമം ലൈക്ക് ചെയ്യുക പ്ലീസ്. പിന്നെ ഞങ്ങൾ